അസ്സലാമു അലൈക്കും. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൊരിച്ച ചിക്കൻ ബിരിയാണി. ഈ ചിക്കനിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കോൺഫ്ലോർ, ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് ചെയ്തത് 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി കുറച്ച് എണ്ണ ചൂടാക്കാൻ വെക്കാം. ഈ ചൂടായ എണ്ണയിലേക്ക് ഈ ചിക്കൻ ഓരോന്നായി ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തുമായി ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം, തിരിച്ചും മറിച്ചും ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ചിക്കനെല്ലാം ഉരിഞ്ഞു വന്നിട്ടുണ്ട്, ഇത് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: 4 കിലോ സബോള, 6 തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് ഇഞ്ചി. ഇനി ഉരുളി ചൂടായതിന് ശേഷം ഇതിലേക്ക് 4 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഈ സബോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സബോള വഴന്ന് വരും. ഇതിലേക്ക് അരച്ചു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇതിൻ്റെ എല്ലാം പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 4 പച്ചമുളക് നടു കീറിയത് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില, പൊതീന, വേപ്പില, ഇതെല്ലാം ചേർത്ത് കൊടുത്ത് വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് തക്കാളി മിക്സിയിൽ അരച്ചത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് ഇളക്കി കൊടുക്കാം. ഇതിലേക്കുള്ള പൊടികൾ: 4 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികൾ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ 1 പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇനി 1/2 കപ്പ് തൈര്, അധികം പുളിയില്ലാത്ത തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഈ ഗ്രേവി നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറി തിളച്ചതിന് ശേഷം ഇതിലേക്ക് പൊരിച്ചു വെച്ച ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. 10 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കഴിയുമ്പോൾ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില, പൊതീന വിതറിക്കൊടുക്കാം. അപ്പോൾ പൊരിച്ച ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഇനി ബിരിയാണിയിലേക്കുള്ള സവാള വറുത്തെടുക്കാം. 3 സബോള കനം കുറച്ചരിഞ്ഞത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളറാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് കോരിയെടുക്കാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇട്ട് കൊടുത്ത് ഇതൊന്നും വറുത്തെടുക്കാം. ഇനി ബിരിയാണി ഉണ്ടാക്കാം. 1 വട്ടയ ചൂടായതിലേക്ക് 4 ടീസ്പൂൺ നെയ്യ്, 4 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇത് ചൂടായതിലേക്ക് 1 സബോള അരിഞ്ഞത്, 1 തക്കാളി, 4 പച്ചമുളക് നടു കീറിയത്, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിയില, പൊതീന, കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലയ്ക്ക, പെരിഞ്ചീരകം, ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 3.5 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ 2x വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് റോസിൻ്റെ ജീരകശാല അരിയാണ്. ഈ അരിക്കാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവുമാണ്. നല്ലൊരു അടിപൊളി അരിയാണ് ഈ റോസിൻ്റെ ജീരകശാല അരി.
ഇനി വെള്ളം തിളച്ചതിലേക്ക് ഈ അരി കഴുകി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് കനം കുറച്ചരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇത് മൂടിയിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് മൂടിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ പൈനാപ്പിളിൻ്റെ എസൻസ്, കുറച്ച് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, സബോള, കുറച്ച് നെയ്യ്, ഇതെല്ലാം ഒഴിച്ചു കൊടുത്ത് ഇത് മൂടിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തീക്കനലിട്ട് കൊടുക്കാം. തീക്കനലിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി ബിരിയാണി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, സബോള, കുറച്ച് മല്ലിയില, പൊതീന, നെയ്യിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നെയ്യ്, ഇതെല്ലാം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു അടിപൊളി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.